പ്രളയത്തിൽ മുങ്ങിയ ആന്ധ്രാപ്രദേശിലെ ഏറ്റവും വലിയ ജലസംഭരണിയിൽ വിള്ളൽ. തിരുപ്പതിക്ക് സമീപമുള്ള റായലച്ചെരുവ് ജലസംഭരണിയിലാണ് വിള്ളലുണ്ടായത്. ജലസംഭരണിയിൽ 4ഇടങ്ങളിൽ വിള്ളലുണ്ടായതായി കണ്ടെത്തി. സംസ്ഥാനത്തെ ഏറ്റവും വലുതും 500 വർഷം പഴക്കം ചെന്നതുമായ ജലസംഭരണിയാണിത്. ജലസംഭരണി അപകടാവസ്ഥയിലാണെന്നും വെള്ളം ചോരുന്നതായി കണ്ടെത്തിയെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ഇതേ തുടർന്ന് 20 ഗ്രാമങ്ങളിലുള്ളവരെ അടിയന്തരമായി ഒഴിപ്പിച്ചു. വ്യോമസേനയും ദുരന്ത നിവാരണ സേനയും ചേർന്നാണ് ആളുകളെ ഒഴിപ്പിച്ചത്. ക്ഷേത്രനഗരമായ തിരുപ്പതിയോട് ചേർന്നുള്ള ഈ പ്രദേശങ്ങളിലെല്ലാം 4 ദിവസമായി കനത്ത മഴ തുടരുകയാണ്. മലയാളികളടക്കം തിരുപ്പതി ക്ഷേത്രത്തിനുള്ളിൽ നിരവധി പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. SPS നെല്ലൂർ ജില്ലയിലെ സോമശില അണക്കെട്ടിൽ നിന്നും ജലം പുറത്തേക്ക് ഒഴുക്കി വിട്ടതാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായതെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു.